നമ്മളെ സൗണ്ട് സിസ്റ്റം കാലിബ്രേറ്റ് ചെയ്യാനുള്ളൊരു മെത്തേഡാണ് ഇപ്പോൾ പറയുന്നത്. ചിലപ്പോൾ നമ്മുടെ കാലിബ്രേഷൻ മൈക്ക് കംപ്ലയിൻറ്റ് വരിക, കാണാതെ പോവുകയോ മിസ്സായി പോവുകയോ എന്തെങ്കിലും ചെയ്യേ, അല്ലെങ്കിൽ നമ്മൾ ബ്രാൻഡഡ് അല്ലാത്ത അസംബിൾഡ് ആയിട്ടുള്ള സിസ്റ്റംസ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് നല്ല സൗണ്ട് എഫക്റ്റ് കിട്ടാൻ വേണ്ടി യൂസ് ചെയ്യാവുന്നൊരു മെത്തേഡാണിത്. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് ഈ ഒരു ആപ്പാണ്. ഇതിന് ഡെസിബൽ മീറ്റർ എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ സൗണ്ട് മീറ്റർ എന്നും പറയാം. അപ്പോൾ നമ്മുടെ സൗണ്ടിൻ്റെ ഇൻറ്റൻസിറ്റി മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ആപ്പാണിത്. ശരിക്കും ഇതിന് സെപ്പറേറ്റ് ഒരു ഇൻസ്ട്രുമെൻ്റാണ് വരുന്നത്, പക്ഷേ ഇതൊരു മൊബൈൽ ആപ്പാണ്. അപ്പോൾ മൊബൈൽ ആപ്പ് വെച്ച് നമുക്ക് തൽക്കാലം ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അത് ഓണാക്കിയിട്ട് മൊബൈൽ ഫോൺ ട്രൈപോഡിൽ വെച്ചിരിക്കുന്നത്. ട്രൈപോഡിൽ വെക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ചെവിയുടെ അതേ ഹൈറ്റ് തന്നെ അതിൻ്റെ മൈക്രോഫോൺ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്പീക്കർ കാലിബ്രേഷൻ തുടങ്ങാം. അപ്പോൾ കാലിബ്രേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് വന്നത്. ഒന്ന് സ്പീക്കർ ഡിസ്റ്റൻസ് ആണ്. സ്പീക്കർ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് നമ്മൾ സ്പീക്കറിൽ നിന്ന് നമ്മൾ ഇരിക്കുന്ന പൊസിഷനിലോട്ടുള്ള ഡിസ്റ്റൻസ് നമുക്ക് എന്തെങ്കിലും ടാപ്പോ എന്തെങ്കിലും വെച്ച് മെഷർ ചെയ്യാം. രണ്ടാമത്തത് ലെവൽ കാലിബ്രേഷനാണ്. അതാണ് നമ്മളിപ്പോൾ ഈ ആപ്പ് വെച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ലെവൽ കാലിബ്രേഷൻ എടുക്കുന്നു. ഇത് ഓഡിയോ സെറ്റിങ്സിലാണ് ഇത് വരുന്നത്, സ്പീക്കർ സെറ്റിങ്സിലാണ് വരിക. അപ്പോൾ ലെവൽ കാലിബ്രേഷൻ ഓരോ റിസീവറിനും ഓരോ പോലെ ആയിരിക്കും, പക്ഷേ ഓവറോൾ സെറ്റപ്പ് ഇതുപോലെ തന്നെ ആയിരിക്കും. സ്പീക്കർ സെറ്റപ്പിലായിരിക്കും ഈ ലെവൽ കാലിബ്രേഷൻ വരുന്നത്. അതെടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണിക്കും. അപ്പോൾ ഈ സൗണ്ട് നമുക്ക് വെച്ചിട്ടാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഈ സൗണ്ട് നമ്മൾ ആപ്പിൽ നോക്കുകയാണെങ്കിൽ അപ്പോൾ ഇവിടെ കാണുമായിരിക്കും നമ്മുടെ ഡെസിമൽ ബീറ്റിൻ്റെ റീഡിങ് വരുന്നത് 68, 70 അങ്ങനെ മാറി മാറി കളിക്കുന്നുണ്ട്. ഇത് നമുക്ക് കാലിബ്രേഷൻ ഈ വോളിയം കൂട്ടി അത് 75 എത്തണം. അങ്ങനെ എല്ലാ ചാനലിനും നമുക്ക് ഇതിൽ 75 കിട്ടുമ്പോഴാണ് നമുക്ക് പ്രോപ്പറായിട്ടുള്ളൊരു സൗണ്ട് സ്റ്റേജ് നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഞാനിത് ചെയ്യുന്നത് ഈ ലെവല് കാലിബ്രേഷനിൽ ലെവല് കൂട്ടി ഇത് 75 എത്തിക്കണം. അപ്പോൾ എനിക്കിപ്പോൾ -7.5 ഡെസിബിളാണ് നമ്മൾ റിസീവറിൽ കാണിക്കുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ ആപ്പിൽ കാണിക്കുന്നത് 70 ആണ്. അപ്പോൾ എനിക്കത് കൂട്ടി 75 എത്തിക്കണം. ഞാനത് കൂട്ടുകയാണ്. ആപ്പിൽ ഇങ്ങനെയാണ് റീഡിങ് കാണിക്കേണ്ടത്. നമുക്ക് നോക്കേണ്ട ആവറേജ് ആണ്. മിനിമം ആവറേജ് മാക്സിമം കാണിക്കുന്നില്ലേ, അതിൽ ആവറേജ് ആണ് നമുക്ക് 75 വരേണ്ടത്. അപ്പോൾ നമ്മൾ എല്ലാ സെറ്റിങ്സും ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു സെറ്റിങ്സ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ സ്പീക്കർ സെറ്റിങ്സിൽ പോകുന്നു. സ്പീക്കർ സെറ്റിങ്സിൽ പോയിട്ട് ലെവൽ കാലിബ്രേഷനിൽ പോകുന്നു. അപ്പോൾ ഇങ്ങനെയാണ് സെറ്റിങ്സ് കിട്ടിയിരിക്കുന്നത്. സാധാരണ നമ്മൾ ചിലപ്പോൾ നമ്മൾ ചെയ്യായിരിക്കും എല്ലാ ലെവലും ഒരേപോലെ ആക്കിയിരിക്കും, പക്ഷേ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ ഇരിക്കുന്ന പൊസിഷൻ അനുസരിച്ച് നമ്മൾ ആ കാലിബ്രേഷൻ പ്രോപ്പറായിട്ട് അതിൻ്റെ ഡെസിബൽ ലെവൽ നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഓരോ ചാനലിനും ഓരോ ലെവലാണ് വന്നിരിക്കുക. കാരണം നമ്മളിരിക്കുന്ന ഡിസ്റ്റൻസ് എല്ലാ സ്പീക്കറൊന്നും ഒരേ ഡിസ്റ്റൻസിലായിക്കോണമെന്നില്ലല്ലോ. അപ്പോൾ അത് കാരണമാണ് ഈ ലെവൽ ഡിഫറൻസ് വരുന്നത്. അതാണ് നമ്മുടെ പ്രോപ്പർ സൗണ്ടിനുള്ള ഒരു സൗണ്ട് എഫക്റ്റിനുള്ള ഇത്. ഇനി സ്പീക്കർ ഡിസ്റ്റൻസും കൂടി ചെയ്യാണ്ട്, അത് ഞാൻ ഇപ്പോൾ ചെയ്തിട്ടില്ല, എൻ്റെ അടുത്ത് മെഷർ ചെയ്യാൻ അത്രയും ലെങ്ത് ഉള്ളതില്ല. അപ്പോൾ ഞാനത് കണ്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യും. ജസ്റ്റ് ഒന്ന് കാണിക്കാം സ്പീക്കർ ഡിസ്റ്റൻസ് എങ്ങനെയാണുള്ളത്. സ്പീക്കർ ഡിസ്റ്റൻസിൽ പോയി കഴിഞ്ഞാൽ മീറ്ററിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ ലെഫ്റ്റ് മെഷർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ലെഫ്റ്റ് സ്പീക്കറിൻ്റെ ട്യൂട്ടർ ലെവലിൽ നിന്ന് നമ്മുടെ ഇരിക്കുന്ന സീറ്റ് വരെയുള്ള ഡിസ്റ്റൻസ്, അതായത് നമ്മുടെ ചെവിയാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മളെ ചെവി എവിടെയാണോ വരുന്നത് അത് സ്പീക്കറിൻ്റെ ട്യൂട്ടറിൻ്റെ മിഡിൽ നിന്ന് നമ്മുടെ ചെവി വരെ ഒരു ഡയറക്റ്റ് പിടിക്കുക. എന്നിട്ട് അത് എത്ര ലെങ്ത്താന്ന് നോക്കിയിട്ട് അതാണ് ഇവിടെ എൻ്റർ ചെയ്യാനുള്ളത്. അത് എൻ്റെ അടുത്ത് ഇപ്പോൾ എത്ര ലെങ്ത് ഇല്ലാത്ത കാരണം ഞാൻ ഇപ്പോൾ ചെയ്തിട്ടില്ല. അത് ചെയ്യുമ്പോൾ അതും കൂടി സെറ്റപ്പ് കൂടി ആയിക്കഴിഞ്ഞാൽ ഇത് സെറ്റപ്പ് പെർഫെക്റ്റ് ആണ്. ഇപ്പോൾ ചെയ്തിരിക്കുന്നത് തൽക്കാലം ലെവൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ജസ്റ്റ് ഒന്ന് നോക്കാം നമുക്കിത്. അത്ര ഹൈ ക്വാളിറ്റി ഫയലല്ല, അത് MP3 ഫയലാണ്. ഹൈ ക്വാളിറ്റി വേണമെങ്കിൽ ഫ്ലാക്കൊക്കെ വേണം. ഫ്ലാക്ക് കിട്ടിയിട്ടില്ല എനിക്ക്. അത് MP3 ആണ്. ഫ്ലാക്ക് ഉണ്ട്, പക്ഷെ അത് കോപ്പിറൈറ്റ് ഒക്കെ വരുന്ന കാരണം അത് ഇട്ടിട്ടില്ല. ഇതൊന്ന് നോക്കാം. കിളിയായി കൊറുക താരത്തുവൽ വിനയം നനയാം
യൂട്യൂബ് തന്നെ തരുന്ന കോപ്പിറൈറ്റ് ഇല്ലാത്ത ചില മ്യൂസിക്സ് ഉണ്ട്, അതും കൂടി ഒന്ന് നോക്കാം.